ഹായ് ഫ്രണ്ട്സ്, നിഹാൻസ് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചപ്പാത്തിയുടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ്റെ ഒരു നല്ല റെസിപ്പിയാണ്. അപ്പം നമുക്കതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതാ ചിക്കൻ ഇവിടെ ഞാൻ ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതാ ഈ ചിക്കനിലേക്ക് ആവശ്യമായിട്ട് ഞാനിവിടെ ഒരു വലിയ സവാള എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 പച്ചമുളകും കൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനിലേക്ക് കുറച്ച് പൊടികളും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് നമ്മൾ ഇച്ചിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഉപ്പ് നമ്മൾ ചേർത്താണ് ചിക്കൻ വേവിച്ചെടുത്തിട്ടുള്ളത്, എങ്കിലും കുറച്ചും കൂടി ഉപ്പ് ഞാനിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ പൊടികളൊക്കെ ചേർത്ത് ഞാൻ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാനൊന്ന് നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഓയിലൊക്കെ ഇതാ ഇവിടെ നന്നായിട്ടൊന്ന് ചൂടായി വന്നു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരുപാട് ഫ്രൈ ആക്കി എടുക്കണ്ട, ചെറിയ രീതിയിലൊന്ന് മൊരിച്ചെടുത്താൽ മതിയാകും. ചിക്കൻ ഇവിടെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ദാണ്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള ചിക്കനും കൂടി ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ആ ചിക്കനും ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കോരി മാറ്റാം. ഇനി ആ ഓയിലിൽ തന്നെ നമുക്ക് ബാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഓയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഓയിലൊക്കെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി സവാള. അപ്പോൾ സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയാകും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നമുക്ക് ഒരുപാടിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഈ ഒരു മസാലയിലേക്ക് വേണമെങ്കിൽ ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇവിടെ ചിക്കനൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് അടച്ച് വെക്കുമ്പോഴത്തേക്ക് കുറച്ച് നേരം ഒരു ആവിയിലിരുന്ന് ചിക്കനൊക്കെ ഒന്ന് കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടും. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങളും അറിയിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.